സ്വന്തമായി വണ്ടി കയ്യിലുള്ള എല്ലാവർക്കും വളരെ ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള ഒരു കാര്യമായിട്ടാണ് ഞാൻ ഇന്ന് എത്തിയിരിക്കുന്നത്. അതായത് 2-3 ദിവസങ്ങൾക്ക് മുമ്പ് എൻ്റെ വണ്ടിയുടെ ടയറിൽ ഒരു ആണി കയറിയിട്ട് ടയർ പഞ്ചറായി. അന്ന് എനിക്ക് പുറത്ത് പോയിട്ട് ടയർ മാറാൻ പറ്റിയില്ല. അത് കാരണം ഞാൻ ഒരു ടയർ റിപ്പയറിങ് കിറ്റ് മേടിച്ചിട്ട് തന്നെ ചെയ്യുകയാണ് ചെയ്തത്. അപ്പം എന്നോട് പല ഫ്രണ്ട്സും ചോദിച്ചു അതെങ്ങനെയാണ് തന്നെ ചെയ്തത്. അതിനുവേണ്ടി മേടിച്ചത് ഈ ഒരു ടയർ റിപ്പയർ അതായത് പഞ്ചർ റിപ്പയർ കിറ്റാണ്. അതിൽ ഉള്ളത് ഒരു ത്രെഡ്, ഒരു ഗ്ലൂ മിക്സ് ചെയ്തിട്ടുള്ള ത്രെഡ്, അതിൽ 5 പീസ് ഉണ്ട് ഒരെണ്ണത്തിൽ. അതേപോലെ തന്നെ ആ ഹോളിനെ നെയിൽ കയറിയിരിക്കുന്ന ഭാഗത്തെ ഷാർപ്പൺ ചെയ്യാനുള്ളൊരു ടൂള്, അതുപോലെ ഈ ത്രെഡിനെ ഹോളിലോട്ട് ഇൻസേർട്ട് ചെയ്യാനുള്ള മറ്റൊരു ടൂള്. ഇത് ഞാൻ വെറും $15 ഇവിടുത്തെ ഒരു കനഡിയൻ ടയറിൽ നിന്ന് മേടിച്ചത്. അതുപോലെ തന്നെ ഈ സാധനം ആമസോണിലും ഒക്കെ അവൈലബിൾ ആണ്. ടയർ റിപ്പയർ കിറ്റ് എന്ന് പറഞ്ഞ് സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ ആമസോണിൽ അടക്കം കിട്ടും. അപ്പോൾ ഇതെങ്ങനെയാണ് ചേഞ്ച് ചെയ്തതെന്ന് ഞാനത് ചേഞ്ച് ചെയ്ത് കഴിഞ്ഞപ്പോൾ നമ്മുടെ പല ഫ്രണ്ട്സും ചോദിച്ചു. ഇതിപ്പോൾ 2 ദിവസം കഴിഞ്ഞപ്പോൾ എൻ്റെ കാറിൻ്റെ അടുത്ത ടയറിലും ഒരു ആണി കയറി. ഇന്നിത് എൻ്റെ വണ്ടിയുടെ ടയറിൻ്റെ ഇവിടെ ഇങ്ങനെ ഒരു ആണി കയറിയിരിക്കുന്നു. അപ്പോൾ ഇത് ഏതായാലും ഊരി ആ പഞ്ചർ ഒന്ന് റിപ്പയർ ചെയ്യാമെന്ന് കരുതി. അപ്പോഴാണ് വിചാരിച്ചതെങ്കിൽ പിന്നെ ഒരു വീഡിയോയും കൂടെ ക്രിയേറ്റ് ചെയ്തേക്കാമെന്ന്. അതിനായി നമുക്ക് ഈ ആണി ഊരുന്നതിൻ്റെ മുമ്പ് നമുക്ക് ഈ ടയർ വണ്ടിയിൽ നിന്ന് ഊരിയെടുക്കാം. അപ്പൊ ആദ്യം നമ്മൾ ഈ ആണി ഊരിയെടുക്കുന്നതിന് മുമ്പ്, കാരണം ആണി ഊരിയെടുത്താൽ ആ നിമിഷം മുതൽ ഇതിൽ കൂടെ കാറ്റ് പോകാൻ തുടങ്ങും. അതുകൊണ്ട് ആണി ഊരിയെടുത്ത ഉടനെ തന്നെ നമ്മൾ ഞാൻ നേരത്തെ പറഞ്ഞ ഈ ഷാർപ്പൺ ചെയ്യുന്ന ഈ ടൂൾ ഇട്ടിട്ട് അവിടെ ഷാർപ്പൺ ചെയ്യണം. അതിൽ നിന്ന് ഈ ടൂൾ ഊരിയെടുത്ത ഉടനെ തന്നെ നമുക്ക് റിപ്പയറിനുള്ള ഈ ത്രെഡ് അതിലോട്ട് ഇൻസേർട്ട് ചെയ്യണം. അപ്പോൾ ആദ്യം ഈ ത്രെഡ് റെഡി ആയിരിക്കണം. ഒരു പാക്കറ്റിൽ ഇങ്ങനെ 5 ത്രെഡുകളാണുള്ളത്. അതായത് നമുക്ക് 5 പ്രാവശ്യം ഇത് യൂസ് ചെയ്യാൻ സാധിക്കും. ഈ ത്രെഡ് ഇതിൽ നിന്ന് റിമൂവ് ചെയ്തെടുക്കുന്നു. എന്നിട്ട് ഇതിൽ കൂടി ഇൻസേർട്ട് ചെയ്ത് ഹാഫ് വേ ഇതിൽ കൂടി ഇൻസേർട്ട് ചെയ്യുന്നു. ഇതാണ് നമ്മൾ പഞ്ചറിലോട്ട് കുത്തി ഇറക്കുന്നത്. അതിനുശേഷം ഇവിടെ ഒരു സ്ലിറ്റ്, ഒരു വെട്ട് കാണാം. ഈ വെട്ട് നമ്മൾ ഇതിന് വലിച്ചു ഊരിയെടുക്കുമ്പോൾ ഇത് അവിടെ ലീവ് ചെയ്തിട്ട് ഈ ടൂൾ മാത്രം പുറത്തേക്ക് വരാനുള്ളതാണ് ഈ കാണുന്ന ചെറിയ ഗ്യാപ്പ്. അപ്പോൾ ഇത് നമുക്കിപ്പോൾ റെഡി ആയിരിക്കുന്നു. ഇനി നമുക്ക് നമ്മുടെ ആണി ഊരിയിട്ട് ഇത് വെച്ച് ഷാർപ്പൻ ചെയ്യാം. ഈ ആണി ഊരിയെടുത്തിട്ട് അതേ സ്പോട്ടിൽ നമ്മൾ ഒരു 1-2 പ്രാവശ്യം അപ്പ് ആൻഡ് ഡൗൺ ഇങ്ങനെ ചെയ്യുക. അതിനുശേഷം നമ്മുടെ ത്രെഡ് കയ്യിൽ റെഡിയാക്കി പിടിച്ചതിന് ശേഷം ഇത് റിമൂവ് ചെയ്യുന്നു. അവിടെ തന്നെ ഇത് തള്ളിയിറക്കി തിരിച്ച് വലിച്ചൂരിയെടുക്കുന്നു. ഇപ്പം നമ്മുടെ പഞ്ചർ റിപ്പയർ ചെയ്തിരിക്കുകയാണ്. അതായത് ആ പഞ്ചർ ഉണ്ടായിരുന്ന സ്ഥാനത്ത് ഈ ത്രെഡ് നമ്മളിപ്പോൾ ഇൻസേർട്ട് ചെയ്ത് ലോക്ക് ചെയ്തു. ഇനി നമുക്ക് ഈ പുറത്തോട്ട് നീണ്ടു നിൽക്കുന്ന ഭാഗത്തിനെ നമുക്ക് അവിടുന്ന് കട്ട് ചെയ്ത് കളയാം. അത്ര ചേർത്ത് കട്ട് ചെയ്യണമെന്നില്ല, കട്ട് ചെയ്ത് കളഞ്ഞാൽ മതി. ബാക്കി അവിടെ പ്രസ്സായിട്ട് അവിടെ ഇതായിക്കുള്ളൂ, സീലായിക്കുള്ളത്. ഇപ്പം നമ്മുടെ പഞ്ചർ റിപ്പയർ ആയിരിക്കുന്നു. ഇനി ഇതിലെ കാറ്റിനി പുറത്തേക്ക് പോകില്ല. ഇപ്പം നമ്മൾ പറഞ്ഞ പോലെ ആണി റിമൂവ് ചെയ്തിട്ട് ടയറിന്റെ പഞ്ചർ റിപ്പയർ ചെയ്തിരിക്കുകയാണ്. ഇനി നമുക്ക് ഈ ടയർ തിരിച്ച് വണ്ടിയിലോട്ട് ഫിക്സ് ചെയ്യാം. ഞാനിപ്പോൾ കാണിച്ച ഈ മെത്തേഡ്, ഈ ടയർ റിപ്പയർ നമുക്ക് വീട്ടിൽ തന്നെ ചെയ്യുന്ന ഈ പരിപാടി നമ്മുടെ കൂടെയുള്ള പലർക്കും അറിയത്തില്ലാത്തവരുണ്ട്. അതുപോലെ തന്നെ അറിയാവുന്നവരും കുറേ പേരുണ്ടാവാം. ഈ അറിയത്തില്ലാത്തവർക്ക് വേണ്ടിയിട്ട് നിങ്ങളിത് എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. എല്ലാവർക്കും ഇതൊരു നല്ലൊരു ഇൻഫർമേഷൻ ആയിക്കോട്ടെ.